ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ വന്നിട്ട് പട്ടുപാവാടയുടെ ഒരു ഡിസൈനർ ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ബ്ലൗസിന് വേണ്ടിയിട്ട് നമ്മൾ 1 മീറ്റർ ബ്രോക്കേഡ് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് 1 മീറ്റർ കോട്ടൺ ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും കൂടി കാണാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് മെറ്റീരിയലിൽ നമുക്ക് ബ്ലൗസിൻ്റെ അളവുകൾ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ വന്നിട്ട് നമുക്കൊരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്കിങ്ങിൽ നിന്ന് താഴേക്കൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി കൂട്ടിയാണ് 7 ഇഞ്ച് എടുത്തത്. അപ്പോൾ ആ മുകളിൽ 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ 4 ഇഞ്ചിലൊന്ന് 8.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂടിയും മാർക്ക് ചെയ്ത് കൊടുക്കാം. ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത്ത് 19 ഇഞ്ചാണ്. അപ്പോൾ ആ 19 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂടിയും കൂട്ടിയിട്ട് 21 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. 21 ഇഞ്ചിൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നീട്ടി വരച്ചെടുക്കുക. 11 ഇഞ്ച് ഇറക്കത്തിൽ നമുക്കൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ പോയിൻ്റിലൂടെ നമുക്ക് ഷേപ്പ് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. 1.5 ഇഞ്ച് സീം അലവൻസും കൂടി മാർക്ക് ചെയ്തെടുക്കാം. ഇനി താഴെ ബ്ലൗസിൻ്റെ ലൂസ് വന്നിട്ട് ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂടി മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങുകളെല്ലാം കൂടി ഇതേപോലെ യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ലൈൻ എന്ന് പറയുന്നതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈൻ. ഇപ്പം ഇനി അതിൻ്റെ 1.5 ഇഞ്ച് നീക്കി നമ്മൾ വരച്ചില്ലേ, ആ ലൈൻ കട്ട് ചെയ്യാനായിട്ടുള്ള മാർക്കിംഗ് ആണ്. ബാക്കിൽ സിബ് പിടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരുമിച്ചല്ല കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്കിലെ പീസിൽ മാത്രം 1.5 ഇഞ്ച് വീതിയിൽ ഒരു ലൈൻ ഇതുപോലെ നീട്ടി വരച്ചു കൊടുക്കാം. ഇനി ഫ്രണ്ട് പീസിനെ എടുത്തിട്ട് നമ്മൾ ഈ നീട്ടി വരച്ച ഈ ലൈനിൻ്റെ ഒപ്പം ഇതുപോലെ വെച്ച് കൊടുക്കുക. തുണിയുടെ അറ്റത്തേക്കല്ല, ആ ലൈനിൻ്റെ ഒപ്പം വെച്ച് കൊടുത്ത ശേഷം വേണം നമുക്കിനി കഴുത്തും കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കഴുത്തകലം 2.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിൽ കഴുത്ത് ഇറക്കം ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 ഇഞ്ച് നീട്ടി വരച്ചതിൽക്ക് ഇതേപോലെ ഒരു ബോക്സ് വരച്ചിട്ട് നമ്മൾക്ക് ആലിലെ ഷേപ്പിലൊരു നെക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ സെൻറ്ററിൽ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കോർണറിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് നീക്കിയിട്ടും ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ 3 പോയിൻറ്റുകളും തമ്മിൽ ഇതേപോലെ യോജിപ്പിച്ച് കൈക്കുഴി വരച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടാൻ വേണ്ടിയിട്ട് 3/4 ഇഞ്ച് നീക്കിയിട്ട് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് അതിലൂടെ വരച്ചെടുക്കാം. ഇനി ബാക്കിൽ വന്നിട്ട് കഴുത്തകലം 2.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കഴുത്തകലം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ തുണിയുടെ അറ്റത്ത് നിന്നല്ല മാർക്ക് ചെയ്യേണ്ടത്, നമ്മൾ 1.5 ഇഞ്ച് നീക്കിയിട്ടൊരു ലൈൻ വരച്ചിരുന്നില്ല, ആ ലൈൻ തൊട്ടിട്ട് വേണം 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അവിടെ നിന്ന് താഴേക്ക് കഴുത്തിറക്കം വന്നിട്ട് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സായിട്ട് വരച്ച് യു ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കഴുത്ത് വന്നിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് മെയിൻ ഫാബ്രിക്കും കൂടി ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത ലൈനിങ് പീസിനെ മെയിൻ 4 ആയിട്ട് മടക്കിയ മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ട് ഔട്ട്ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് വരച്ചതും ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ബാക്ക് പീസിൽ വന്നിട്ട് സിബ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിബ് പിടിപ്പിക്കുന്നതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോകും എന്നുള്ളത് കാരണമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ട് നോക്കുക. ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ വന്നിട്ട് ഒരു പാറ്റേൺ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കേർട്ടിൻ്റെ പീസിൽ നിന്ന് ഒരു 15 ഇഞ്ച് വീതിയും 22 ഇഞ്ച് ഇറക്കമുള്ള 2 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി പീസിനെ ഒപ്പം മടക്കിയ ശേഷം, അതായത് 7.5 ഇഞ്ച് വീതിക്ക് മടക്കിയ ശേഷം ഈ ഫ്രണ്ട് പീസിനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒപ്പം വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് പീസിൻ്റെയും മടക്കു ഭാഗം ഒരേ സൈഡിലായിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ആം ഹോൾ കൈക്കുഴിയും ഷോൾഡറും നെക്കും ഔട്ട്ലൈൻ വരച്ച് മാർക്ക് ചെയ്തെടുക്കുക. ഷോൾഡറിൽ നിന്ന് താഴേക്ക് 2 ഇഞ്ചിലൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ താഴേക്കൊരു 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ 7 ഇഞ്ച് ഇറക്കത്തിൽ മാർക്ക് ചെയ്തില്ലേ പോയിൻ്റ്, ആ പോയിൻ്റിൽ നിന്നൊരു 3.5 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക തുണിയുടെ അറ്റത്ത് നിന്നും. അതേ 3.5 ഇഞ്ച് തന്നെ അകലം തുണിയുടെ താഴ്ഭാഗം വരെ മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിങ്ങളെല്ലാതും കൂടി യോജിപ്പിച്ച് വരച്ച് കൊടുക്കുക. ഷോൾഡറിലും മാർക്ക് ചെയ്ത 2 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഈ ലൈനിലേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് കർവ് പോലെ വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസിന് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ പീസിനെ ഇതേപോലെ നിവർത്തിയ ശേഷം രണ്ട് പീസിൻ്റെയും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരുമിച്ച് വെച്ച് ഇതിൻ്റെ സൈഡ് രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഈ കോർണർ എത്തുമ്പോൾ സൂചി ഇതുപോലെ ഒന്ന് കുത്തി നിർത്തിയിട്ട് തുണി തിരിച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ആ പോയിൻ്റ് കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ളവർക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡ് ഇതുപോലെ നമ്മൾ വക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ തയ്യൽ തുമ്പിൽ നമുക്ക് സ്റ്റിച്ചിൽ കൊള്ളാതെ ഓരോ കട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ അകംപുറം മറിച്ചിട്ട് ഒന്ന് ആ ഷേപ്പിലൊന്ന് അയൺ ചെയ്തെടുക്കാം. നമുക്ക് ഈ പീസിനെ നെക്കും ഷോൾഡറും ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ ലെവൽ ചെയ്ത് പിൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് സെൻറ്ററിലൊരു പട്ട പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 18 ഇഞ്ച് ലെങ്ത്തും 3 ഇഞ്ച് വിഡ്ത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി പട്ടയുടെ രണ്ട് സൈഡിലെ എഡ്ജും ഇതേപോലെ 1/2 ഇഞ്ച് വീതിയിലൊന്ന് ജസ്റ്റ് മടക്കിയിട്ട് വള്ളി ഒപ്പം മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ പീസിനെ ബ്ലൗസിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലും സിഗ്സാക്ക് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ബ്രോക്കേഡ് പീസിൽ നിന്ന് 2 ഇഞ്ച് വീതം അകലത്തിൽ ഒരു ലൈൻ മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ ലൈനിൽ നിന്ന് 1 ഇഞ്ച് അകലത്തിൽ മറ്റൊരു ലൈനും കൂടി നമുക്കിതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ലൈനിലും വന്നിട്ട് ഓരോ ഇഞ്ച് വീതം ഇതേപോലെ 1 ഇഞ്ച് 1 ഇഞ്ച് അതിൽ രണ്ട് ലൈനിലും ഓരോ പോയിൻ്റ് മാർക്ക് ചെയ്തിടാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് സൈഡിലെ പോയിൻ്റുകൾ തമ്മിൽ ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ രണ്ട് ഇതും കൂടി ഒന്ന് പിൻ ചെയ്ത് വെക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പൊസിഷൻ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ അപ്പുറത്തുള്ള ഈ ഭാഗം എന്ന് പറയുന്നത് ശരിക്കും തയ്യൽ തുമ്പാണ്. തയ്യൽ തുമ്പ് ഞാൻ അധികം ഇട്ടിട്ടുള്ളതാണ്, കാരണം അതിൻ്റെ ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഓരോ ലൈൻ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. ഇനി ഈ ലൈനിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ലൈൻ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 1 ഇഞ്ച് നീക്കിയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടില്ലേ, സ്ട്രെയിറ്റ് ലൈൻ ഫുൾ ലെങ്ത്, ആ ലൈൻ വരെ മാത്രം കട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ ലൈനിൻ്റെ അപ്പുറത്തേക്ക് കട്ട് ചെയ്ത് പോകരുത്. അതായത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്ന ഓരോ പീസും ഇതേപോലെ 1 ഇഞ്ച് നീളവും വിഡ്ത്തുള്ള പീസുകളായിരിക്കും, മനസ്സിലായോ? അപ്പോൾ അതിന് ഇതേപോലെ ആദ്യം ഒപ്പം ഒരു ട്രയാങ്കിൾ പോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ആ മൂല ഇതേപോലെ ട്രയാങ്കിൾ പോലെ മടക്കുക. ഇങ്ങനെ എല്ലാ പീസുകളും ത്രികോണം പോലെ മടക്കിയിട്ട് നമുക്ക് അതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യത്തെ 1 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മൾ നെക്കുമായിട്ട് വെക്കുമ്പോൾ ആ തയ്യൽ തുമ്പ് കണക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യത്തത് വിട്ടു കൊടുക്കാം. ഈ പീസിൻ്റെ സെൻറ്റർ ഇതുപോലെ നമ്മൾ ഒരു മൂലയിലേക്ക് കോണായിട്ട് പകുതി ഒപ്പം മടക്കുക. അപ്പോൾ ഒരു വലിയൊരു ട്രയാങ്കിൾ കിട്ടും. നമ്മൾ വീണ്ടും അതിനെ ഒപ്പം ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ ട്രയാങ്കിളായിട്ട് കിട്ടുക. ഇനി അതിൻ്റെ മുകളിൽ നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പീസും ഇതേപോലെ തന്നെ ഒരു ത്രികോണം പോലെ നമ്മൾ കോണോട് കോണം ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ത്രികോണം പോലെ കിട്ടും. അതിന് വീണ്ടും ഒന്നും കൂടി ഒപ്പം മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ക്ലോസ് ആയിട്ട് ഉള്ള
തയ്യൽ തുമ്പൊന്നും ഇല്ലാത്ത രണ്ട് സൈഡിൽ നീറ്റായിട്ടുള്ള ട്രയാങ്കിൾ കിട്ടും രണ്ട് പ്രാവശ്യം മടക്കിയെടുക്കുമ്പോൾ. ഇങ്ങനെ എല്ലാ സ്ക്വയർ പീസും ഇതേപോലെ ചെറിയ ചെറിയ ട്രയാങ്കിൾസായിട്ട് മടക്കിയെടുക്കാം. രണ്ട് പീസിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഈ സിഗ്സാഗ് ആയിട്ടുള്ള പീസിനെ നമ്മുടെ പട്ട അടിച്ചു വെച്ചില്ലേ, ആ പട്ടയുടെ രണ്ട് സൈഡിലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ടിൽ പിടിപ്പിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത പാറ്റേൺ ഉണ്ടല്ലോ, അത് ബ്ലൗസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് നെക്കിൻ്റെ ഒപ്പം കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് സെൻറ്റർ മാറിപ്പോകാതെ നമുക്കിതുപോലെ പിൻ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ഇതുപോലെ മെയിൻ ഫാബ്രിക്കുമായിട്ട് ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചെടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് പതിച്ചടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ പട്ട ഉണ്ടല്ലോ, ആ പട്ടേനെ ഇതേപോലെ സെൻറ്ററിൽ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത ശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്ത് പിടിപ്പിച്ചെടുക്കാം. നമുക്ക് ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ ചീത്ത വശവും തമ്മിൽ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്ത നെക്കിൽ തയ്യൽ തുമ്പിൽ കൊള്ളാതെ കട്ടിട്ട് കൊടുത്ത് മറിച്ചെടുക്കാം. നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബ്ലൗസ് പീസിൻ്റെ നല്ല വശത്ത് വന്നിട്ട് ലൈനിങ്ങിൻ്റെ ചീത്ത വശം രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ സ്ലിറ്റ് ഇട്ടിട്ട് മറിച്ചിട്ടെടുക്കാം. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശവും നല്ല വശവും ഷോൾഡേഴ്സ് തമ്മിൽ ഇതുപോലെ ഒരുമിച്ച് ഒപ്പം വെച്ചിട്ട് ബാക്കിലെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിനെ മാത്രം എടുത്തിട്ട് നമുക്കിങ്ങനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കാം. ബാക്കിലെ പീസ് ഇങ്ങനെ വലിക്കുമ്പോൾ പൊസിഷൻ നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഷോൾഡറിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബാക്ക് പീസ് ഇതേപോലെ കറക്റ്റ് ഒപ്പം എല്ലാ പീസും കൂടി ഇതേപോലെ ഒപ്പം ലെവൽ ചെയ്ത് വെച്ച ശേഷം നമുക്ക് ഇതിലൂടെ ഒന്ന് ചെരിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനെ ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഉണ്ട നല്ല വശത്തും അതേപോലെ തന്നെ ചീത്ത വശത്തും ഒരേപോലെ തന്നെയാണ്, തയ്യൽ തുമ്പൊട്ടും കാണുന്നില്ല, തയ്യൽ തുമ്പ് ഇതുപോലെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാകും. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ അപ്പുറത്തെ ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. ബ്ലൗസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ബാക്കിലെ ലൈനിങ് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇതേപോലെ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിൻ ഫാബ്രിക്കിൻ്റെയും ലൈനിങ്ങിൻ്റെയും കൈക്കുഴി ഒന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് ചേർത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ വന്നിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗമില്ലേ അവിടെ ഒരുമിച്ച് പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്ലീവ് ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് സ്ലീവും നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ബാക്കിൽ നമുക്ക് സിബ്ബ് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ സിബ്ബ് പിടിപ്പിക്കുന്നതിൻ്റെയും സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ തന്നെ ചെയ്യുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തിയായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈ ലൂസ് മാർക്ക് ചെയ്ത പോയിൻ്റ് തൊട്ടിട്ട് താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ നമുക്ക് സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ശേഷം നമുക്കിനി താഴത്തെ ഭാഗം 3/4 ഇഞ്ച് വീതിയിൽ 2 മടക്ക് മടക്കിയിട്ട് താഴത്തെ വക്കൊന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ രണ്ട് സൈഡും ഒരേ വീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഇതുപോലെ ഫ്രണ്ടും ബാക്കും നമ്മൾ വക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്കിനി സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സൈഡിൽ തയ്യൽ തുമ്പ് ഇതേപോലെ ഒപ്പം രണ്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക. രണ്ട് മടക്ക് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ രണ്ടും കൂടിയും ജോയിൻ ചെയ്യുന്ന ഈ ഭാഗത്തേ, ആ ഭാഗത്തു നിന്ന് ഒരു അരയിഞ്ചും കൂടി മുകളിലേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് ഇപ്പുറത്തേക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുമുമ്പായിട്ട് ഇപ്പുറത്തെ വശത്ത് തയ്യൽ തുമ്പ് ഇതുപോലെ ഒപ്പം രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ സൂചി കുത്തി നിർത്തിയിട്ട് താഴത്തെ ഭാഗത്തേക്ക് കൂടി തയ്യൽ തുമ്പ് മടക്കിയിട്ട് ഇതേപോലെ വക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സൽവാറിനൊക്കെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യൂലേ, ആ സെയിം പോലെ തന്നെ, സെയിം മെത്തേഡ് തന്നെ. ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡും കൂട്ടി അടിച്ചു കൊടുത്തിട്ട് സൈഡിൽ ഇതേപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.